പിന്നെ മനു കല്യാണം കഴിച്ചിട്ടില്ല, സുന്ദരനാണ്, സുഭകനാണ്. അപ്പം ഏതെങ്കിലും പെൺകുട്ടികളുടെ അച്ഛന്മാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ധൈര്യപൂർവ്വം മനുവിനെ പിന്നെ പ്രപ്പോസ് ചെയ്യാം. അപ്പം അതിന് പെൺകുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനുവിനെ പരിഗണിക്കണം. ജേണി വിത്ത് സജീഷ് ഗോവിന്ദൻ എന്ന ചാനലിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ നമ്മൾ തലശ്ശേരി ദം ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെയുള്ളത് എൻ്റെ സുഹൃത്ത് മനു അബ്രഹാമാണ്. ഞാൻ നിങ്ങൾക്ക് മനുവിനെ കാണിച്ചു തരാം. അപ്പം പിന്നെ മനുവാണ് ആക്ച്വലി കുക്ക് ചെയ്യുന്നത്. മനു ഷെഫാണ്. പിന്നെ മനുവിൻ്റെ വീട് കൊളിച്ചലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ആക്ച്വലി ഒരു 5.5 കിലോമീറ്ററേ ഉള്ളൂ മനുവിൻ്റെ വീട്ടിലേക്ക്. ഇന്നത്തെ വ്ളോഗിൽ നിങ്ങൾ തലശ്ശേരി ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. നമ്മൾ അടുപ്പ് കൂട്ടാനുള്ള പരിപാടിയിലാണ്. മനു അടുത്തോ എടുത്തോ. നമ്മൾ ആക്ച്വലി മനുവിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു പിന്നെ പുഴക്കരയിലാണുള്ളത്. അപ്പോൾ വേനൽക്കാലമായെങ്കിലും അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അപ്പം നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. അതുകൊണ്ടാണ് ഈ ഒരു ലൊക്കേഷൻ നമ്മൾ സെലക്ട് ചെയ്തത്. അടുപ്പ് കൂട്ടി, നമ്മൾ അടുപ്പ് കത്തിക്കുകയാണ്. നമ്മൾ തീ കത്തിക്കാൻ പോണ്. ഇതെല്ലാം ഉണങ്ങിയ വിറകല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് കുറച്ച്. നമ്മളെ കൂടെ ആക്ച്വലി വേറെ രണ്ടുപേരും കൂടി ഉണ്ട്. പിന്നെ ഒരാൾ മെൽബിനാണ്. മെൽബിൻ എത്ര ക്ലാസ്സിൽ പഠിക്കുന്നത്? 10-ൽ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ ജയകൃഷ്ണൻ ഉണ്ട്. ജയകൃഷ്ണൻ കാണിച്ചു തരാം. ആക്ച്വലി ജയകൃഷ്ണനാണ് ഇപ്പോൾ ക്യാമറമാൻ. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ തീയൊക്കെ ഓൾറെഡി റെഡിയായി, തീ പിടിച്ച്. ഇനിയിപ്പം പിന്നെ നമ്മൾ ചട്ടി വെക്കാൻ പോകും. ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി പിന്നെ മനു എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കാൻ പോകുന്ന ഓരോ സാധനം? നമ്മളിതിനകത്തേക്ക് പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കും, അത് നെയ്യ് ഒഴിക്കും. ആദ്യം നെയ്യ് ഒഴിക്കാൻ പോകുന്നത്? ആദ്യം നമ്മൾ നെയ്യാണ് ഒഴിക്കാൻ പോകുന്നത്. ഓക്കെ. നെയ്യ് കൂടുതൽ ഒഴിക്കുവാണെങ്കിൽ അതിനേക്കാൾ ടേസ്റ്റ് കിട്ടുന്നതാണ്. നമ്മൾ ഫ്രഷ് ഒഴിക്കുന്നുള്ളൂ. ഓക്കെ. നമ്മൾ ആക്ച്വലി എത്ര കിലോ അരിയുടെ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്? 2 കിലോ അരിയുടെ ബിരിയാണി ഉണ്ടാക്കും. 2 കിലോ. ഓക്കെ. അപ്പോൾ നമ്മൾ 2 കിലോ പിന്നെ ബിരിയാണി റൈസാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം അതിന് കണക്കായ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഒഴിച്ചിട്ടുള്ളത് അല്ലേ? കുറച്ച് ഓയിൽ ഒഴിക്കാം. ഓക്കെ. സവാള. സവാളയാണ്. ഓക്കെ. സവാള കുറച്ച് മൂച്ച് വരണം. ചിക്കൻ വെള്ളത്തിലിട്ട് കഴിക്കാം. ഇതിനകത്ത് കുറച്ച് ഉപ്പ് ഇടില്ലേ മനു? പിന്നെ പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി ലെവലായി കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് കൊടുക്കും. ആ, ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് മൂത്ത് വരുന്നതാണ്. അതല്ല, ശരി തന്നെയാണല്ലേ. കുറച്ച് ഉപ്പിടാൻ പോകണം. അത് സംഭവം വരണ്ടു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിടുന്നത് അതിനകത്ത്. ആ, പെട്ടെന്ന് റെഡിയാവാനല്ലേ. നമ്മൾ ചിക്കൻ കഴുകി എടുക്കുവാണ്. ചിക്കനൊരു 3-4 പ്രാവശ്യം കഴുകണം. ഇതിൻ്റെ ചോരമായതുകൊണ്ട് അതെല്ലാം പോകേണ്ടതാണ്. ചേർക്കാൻ പോകുന്നുണ്ടോ? കുറച്ച് പച്ചമുളക്.
പച്ചമുളക്, പച്ചമുളക് പേസ്റ്റ് ആക്കി വെച്ചാണ്. ആ ഓക്കെ. കുറച്ച് ഇഞ്ചി, ഇഞ്ചി ഓക്കെ. കുറച്ച് വെളുത്തുള്ളി, ഇതും പേസ്റ്റ് ആക്കിയതാണ്. ആ ചെറുതായിട്ട് പേസ്റ്റ് അല്ല, നല്ലൊരു ഒന്ന് കടിക്കേണ്ട രീതിയിൽ. ആ മിക്സിയിലടിച്ച. അടുത്ത ലേശം മഞ്ഞപ്പൊടി. ഓക്കെ, മഞ്ഞപ്പൊടി ഇടാം. അടുത്ത് കുറച്ച് ഗരം മസാല. നമ്മൾ ഈസ്റ്റേൺ ആണ് ബ്രാൻഡ് ഉപയോഗിച്ചിരിക്കുന്നത്, ഈസ്റ്റേണിൻ്റെ ഗരം മസാലയാണ്. അടുത്ത ഏകദേശം ഉള്ളി വരണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചിക്കൻ ഇടാൻ പോവാണ്. നമ്മൾ ബിരിയാണി റൈസ് പിന്നെ 2 കിലോ എടുത്തിരിക്കുന്നത്, ചിക്കന് 1.5 കിലോ ആണ് അല്ലേ. ഓക്കെ, ഇനി ഇത് മൂടി വെക്കാൻ പോവാണ്. ഇപ്പോൾ മൂടി വെച്ചിട്ട് കുറച്ച് വേണം. ഇനി പിന്നെ നിങ്ങൾക്ക് മനുവിനെ പറ്റിയിട്ട് കൂടുതൽ പിന്നെ പറഞ്ഞുതരാം. മനു എവിടെ വർക്ക് ചെയ്യുന്നില്ല? മൂവാറ്റുപുഴ. മൂവാറ്റുപുഴയിലാണ്. മൂവാറ്റുപുഴയിൽ ഷെഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു ലീവിന് വേണ്ടിയിട്ട് നാട്ടിലെത്തിയാണ്. അപ്പം നമ്മളിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞ് നമുക്കൊരു വ്ലോഗ് ചെയ്യാന്ന് പറഞ്ഞു. നമ്മൾ വർഷങ്ങളൊക്കെ ആയിട്ടുള്ള സുഹൃത്ത് ബന്ധമാണ്. ശരിയാണ്, പക്ഷേ കണ്ടിട്ട് കുറേ നാടായിരുന്നു അല്ലേ. ഒരു 2 വർഷത്തോളം ഞാൻ ഗൾഫിലായിരുന്നു, അതുകൊണ്ട് കുറച്ച് നാട് മനു ഗൾഫിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ ഇടക്കിടക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നാലും പിന്നെ ഫോൺ വഴിയിലൊക്കെ ബന്ധമാണ്. പിന്നെ നിങ്ങൾക്ക് മനുവിനെ പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ മനുവിൻ്റെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, മനു അബ്രഹാം നിങ്ങൾ സെർച്ച് ചെയ്യുക. ഞാൻ ആ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് പിന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ മനുവിനെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പേഴ്സണലായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ. പിന്നെ മനു കല്യാണം കഴിച്ചിട്ടില്ല, സുന്ദരനാണ്, സുമുഖനാണ്. അപ്പം ഏതെങ്കിലും പെൺകുട്ടികളുടെ അച്ഛന്മാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ധൈര്യപൂർവ്വം മനുവിനെ പിന്നെ പ്രപ്പോസ് ചെയ്യാം. അപ്പം അതിന് പെൺകുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനുവിനെ പരിഗണിക്കണം. നമ്മൾ തുറന്നു നോക്കുകയാണ്. ഈ പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് തക്കാളി ഇടുക. തക്കാളി ഇടാൻ പോകുന്നത്? ആ തക്കാളി. ഓക്കെ, തക്കാളി ഇടണം. അടുത്ത സവാള വറക്കാൻ വേണ്ടി, സവാള വറക്കാൻ വേണ്ടി ചട്ടി വെക്കാൻ പോകും. ഇതിൽ കുറച്ച് ഓയിൽ ഒഴിക്കുന്നു, എണ്ണ ചൂടായിട്ടുണ്ട്. സവാള ഇട്ട് വറക്കും. സവാള നല്ലോണം വരണ്ട് ബ്രൗൺ കളർ ആകുമ്പോൾ എടുക്കണം. ഉള്ളിലേക്ക് ബ്രൗൺ കളർ ആകുമ്പോൾ സവാള വാരി വെക്കുക. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് അണ്ടിപ്പരിപ്പ് മുന്തിരി. അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ഓക്കെ, നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ബ്രൗൺ കളറായി. ഓക്കെ, മാക്സിമം ഇത്രയെങ്കിലും നമുക്ക് കളർ കിട്ടണം. ശരിക്കും ഉള്ളി നല്ലോണം മൂത്തിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ഇതിലെ ചേർക്കാൻ പോകുന്ന, ഇതിൽ നമ്മൾ ചിക്കനകത്ത് കുറച്ച് ചേർക്കണം. ഇതിൽ കുറച്ച് ചിക്കനകത്ത് ചേർക്കുന്നുണ്ട് അല്ലേ. ആ ഓക്കെ, ബാക്കി നമ്മൾ റൈസിലിടും അല്ലേ. ബാക്കി റൈസിലിടും. ഓക്കെ, ഇത് മുന്തിരി ഇടുകയാണ്. മുന്തിരി വണ്ടി പരിപ്പ് അല്ലേ. മുന്തിരി വണ്ടി കൂടെ കരിയാതെ പൂരി എടുക്കുക. ഇപ്പം ഇപ്പോൾ കഴിഞ്ഞു പോകുന്ന രക്ഷണം കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്നേതായാലും കഴിച്ചു നോക്കാം. ഒരു മുന്തിരിങ്ങ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം തൈരാന്ന് ഒഴിക്കാൻ പോകുന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഈ റെഡിയാക്കി വെച്ച ചിക്കനിലേക്ക് നമ്മൾ തൈര് ഒഴിച്ച് തൈരൊഴിച്ചാലും ഗുണം എന്താ പറഞ്ഞു? ചെറിയ ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് പുളിയും കിട്ടും അല്ലേ. പച്ചക്കറിൻ്റെ പുളി കൂടാതെ തൈരിൻ്റെ ഒരു പുളിയും കൂടെ കിട്ടും അല്ലേ. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഈ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള കുറച്ച് അല്ല കുറച്ച്. ഓക്കെ, എന്താ ചേർക്കാൻ പോകുന്നത്? മല്ലിയില. മല്ലിയില. ഓക്കെ, മല്ലിയില പുതിയ വേണമായിരുന്നു, കുഴപ്പമില്ല. നമ്മൾ മല്ലിയില ഇടുവാണ് കുറച്ച്. അല്ല ഇപ്പം എല്ലാം ആയിട്ടുണ്ട് അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് റൈസ് ആണ് റെഡി ആക്കണ്ട അല്ലേ. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേഞ്ച് ചെയ്യണം.
അപ്പോൾ നല്ല ചിക്കൻ്റെ സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ല വിശപ്പുണ്ട്. സത്യം പറഞ്ഞാൽ സമയം ഇപ്പം 2 മണി കഴിഞ്ഞു. അപ്പോൾ ഇതവിടെ മാറ്റി വെക്കുകയാണ്, മാറ്റി നമ്മൾ അടിച്ചു വെക്കുകയാണ്. നമ്മൾ അരി കഴുകാൻ പോകുന്നത് ഈ പാത്രത്തിലിട്ടാണ് നമ്മൾ കഴുകുന്ന അരി. ഇത് ഏത് ബ്രാൻഡിൻ്റെ അരിയാണ് വാങ്ങിച്ചത്? ജീരക റൈസ് അരി. ജീരക റൈസ് അല്ലേ? ജീര റൈസ് അരി. ഓക്കെ. ഒരു 3 പ്രാവശ്യം റൈസ് റെഡിയാക്കാൻ പോകുന്നു. നമ്മൾ റൈസ് റെഡിയാക്കാൻ പോകുന്നല്ലേ. ഓക്കെ. അങ്ങനെ പൊടിച്ചോളാം. ആ നമ്മൾ നെയ്യ് ഒഴിക്കാൻ പോകുന്നു. തക്കോലം, പിന്നെ കുറച്ച് ഗ്രാമ്പു, അങ്ങനത്തെ ഐറ്റംസ് ആണ്. തക്കോലം, ഗ്രാമ്പു അല്ലേ? അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം ഒഴിക്കുന്നു. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിന് കുറച്ച് ഉപ്പിടുന്നു, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അടുത്തൊരു ചെറുനാരങ്ങ പിഞ്ഞു വരുന്നു. ചെറുനാരങ്ങ അല്ലേ? രണ്ട് കിലോ അരിക്ക് ഒരു ചെറുനാരങ്ങ അല്ലേ? ചെറുനാരങ്ങ മതി. അത് മതി. അതൊന്ന് മതിയോ? അനി അരി ഇടാൻ പോകാം. അരി ഇടാം. കുറച്ച് വയക്കോട്ട് കളിച്ചു. റൈസ് റൈസ് റെഡിയായോ? റൈസ് റെഡിയായോ? ചെറിയ ചൂടിലാണ് നിൽക്കുന്നത്. ഓക്കെ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 90% വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വേവ് ബാക്കിയുണ്ട് അല്ലേ? അപ്പോൾ ചെറിയ തീയിൽ കുറച്ചും കൂടെ സമയം വെക്കണം. റൈസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ചേർക്കാൻ വേണ്ടി പോവാണ്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ചേർക്കാം. ചിക്കൻ ആഡ് ചെയ്യാൻ പോകണം. റൈസിൻ്റെ നല്ല സ്മെല് വരുന്നുണ്ടല്ലോ. കഴിച്ച് നോക്കുമ്പോൾ ടേസ്റ്റ് മനസ്സിലാവുക. ചിക്കൻ ആഡ് ചെയ്തു. അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാറ്റി വെച്ച റൈസിലേക്ക് നമ്മൾ ശരിക്കും ദം ബിരിയാണി എന്ന് പറയുന്നത് ദമ്മിട്ട് വെക്കും അല്ലേ? ആ ദമ്മിട്ട് വെക്കും. നമുക്ക് ഇതിനുള്ള സെറ്റപ്പ് ചെറിയ സെറ്റപ്പില് അല്ലേ? ഒന്നും കൂടെ ഒന്ന് ഇതാവും അല്ലേ? ദമ്മിട്ട് വെക്കുമ്പോൾ ഒരു വേവും കൂടെ കിട്ടും അല്ലേ? ശരിക്കും ചെറുതായിട്ടെങ്കിലും ചെറുതായിട്ടും അടച്ചു വെക്കും. ആ ഓക്കെ. നമ്മൾ നേരത്തെ എടുത്ത ആ മറ്റേ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടി പരിപ്പ്, മുന്തിരി, സവോള എല്ലാം കൂടെ ഇതിനകത്ത് ചേർത്ത്. ഇനി കുറച്ച് മല്ലിയില. ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കുന്നു. നെയ്യാണ് ഒഴിക്കാൻ പോകുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഒന്നുകൂടെ അടച്ചു വെക്കുന്നു. അടച്ചു വെച്ച് ഒന്നുകൂടെ ദമ്മിടാൻ പോകും. ഓക്കെ. നമ്മളിപ്പം പിന്നെ ദമ്മിടാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ സെറ്റപ്പാണ് ആക്കുന്നത്. നമുക്ക് പറ്റുന്ന വിധത്തിൽ അല്ലേ? നമുക്ക് പറ്റുന്ന വിധത്തിൽ ദമ്മിട്ട് ചെറിയതായിട്ട് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ. 10 മിനിറ്റിനുള്ളിൽ ഏകദേശം ഇത് നമ്മൾ കഴിക്കേണ്ട പാകത്തിലേക്ക് എത്തും. നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പം ബിരിയാണിയുടെ ടേസ്റ്റ് എങ്ങനെയാണ് നോക്കട്ടെ? ടേസ്റ്റ് നോക്കാം. അവനും ടേസ്റ്റ് നോക്കാം. നെൽബിൻ നോക്കണ്ട. സുഖം, ഫ്രണ്ട്സ് ഉണ്ട്, സുഖമുണ്ട്. പിന്നെ പിന്നെ ചേട്ടനെ വിളിക്ക്. ചേട്ടൻ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ? അങ്ങനെ നോക്കാം. ചേട്ടല്ലേ?
ഉപ്പൊന്നും കറക്റ്റാണ്, എനിക്കൊരു ഡൗട്ട് ഉണ്ട്. നമ്മൾ ഉപ്പ് നോക്കിയിട്ടില്ലല്ലോ. ഇല്ല, ആദ്യമേലെ ഉപ്പൊന്നും നോക്കിയില്ല ഞാൻ. ഇടത്തേക്ക് ചോദിച്ചോണ്ട് ഉപ്പ് കറക്റ്റാകും മനു എന്ന്. മനു എന്ന് പറഞ്ഞു സെറ്റാവെന്ന് പറഞ്ഞു. കറക്റ്റാണ്, ഉപ്പെല്ലാം കറക്റ്റ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ മറക്കണ്ട. നിങ്ങളുടെ വലിയേറിയ അഭിപ്രായങ്ങൾ നിന്റെ ഈ വീഡിയോയുടെ ഇടയിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും. അപ്പം ആദ്യം ഒരു ചാനൽ കാണുന്നവരുണ്ടാവും, അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുക്കിംഗ് വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നത്. നമ്മളെല്ലാം കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടൊക്കെയാണ്. പിന്നെ പുതിയ വ്ളോഗുകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക. വീണ്ടും മറ്റൊരു വ്ളോഗുമായി കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. താങ്ക് യു.